ഹലോ ഗായ്സ്, വെൽക്കം ബാക്ക് ടു മൈ ചാനൽ ഷാഹുൽ ഗെയിംസ്. അപ്പോൾ ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് നമ്മുടെ മൾട്ടിപ്ലെയർ സർവൈവൽ സീരീസിൻ്റെ എപ്പിസോഡ് 6 ആയിട്ടാണ്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ മെയിൻ ഗോൾസ് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്കൊരു നെതർ ഫോർട്രസും കണ്ടുപിടിക്കണം, അതുപോലെ തന്നെ നമുക്ക് ഒരു ഓട്ടോമാറ്റിക് ഷീപ്പ് ഫാമും തുടങ്ങണം. പിന്നെ ഞങ്ങൾക്ക് കാണാൻ കഴിയും നമ്മുടെ ഡയമണ്ട് ആർമർ ഫുൾ സെറ്റ് ആക്കുകയാണ്. അപ്പോൾ ഞങ്ങൾ ഓഫ് ക്യാമറയിൽ ഞങ്ങളുടെ ഫോർച്യൂൺ 3 ബുക്കും സിൽക്ക് ടച്ചൊക്കെ മേടിച്ച് നമ്മുടെ പിക്കാക്സൊക്കെ ഇട്ടായിരുന്നു. നമ്മൾ ഇന്നലെ പിക്കാക്സ് മേടിച്ചിരുന്നല്ലോ. നമുക്ക് സിൽക്ക് ടച്ചും ഫോർച്യൂണൊക്കെ ഇട്ട് കണ്ടില്ലേ, ഫോർച്യൂൺ ഇട്ടിട്ടുണ്ട്, പിന്നെ സിൽക്ക് ടച്ചും ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഈ ഫോർച്യൂൺ ഇട്ട് പിക്കാക്സ് കൊണ്ട് ഞങ്ങൾ കണ്ട ഡയമണ്ടൊക്കെ പൊട്ടിച്ചു. അങ്ങനെ ഏകദേശം ഒരു 3 വെയിൻ ഓഫ് ഡയമണ്ട് പൊട്ടിച്ചപ്പോൾ തന്നെ ഞങ്ങൾക്ക് ഏകദേശം 41 ഡയമണ്ടോളം കിട്ടി. അപ്പോൾ ഈ 41 ഡയമണ്ട് കൊണ്ട് ഞങ്ങൾക്ക് 2 ആൾക്കും വേണ്ടിയിട്ടുള്ള ബാക്കി ആർമറും പിന്നെ ഫുൾ സെറ്റ് ടൂൾസ് ഉണ്ടാക്കിയിട്ടുണ്ട്. ഞാൻ പിന്നെ ആക്സലും സിൽക്ക് ടച്ച് ഇട്ടിട്ടുണ്ട്. അപ്പോൾ അത്രയും കാര്യങ്ങളാണ് ഞങ്ങൾ ഓഫ് ക്യാമറയിൽ ചെയ്തിട്ടുണ്ട്. പിന്നെ വേറൊരു കാര്യമുണ്ട്, അത് ഞാൻ എനിക്ക് വൈകാതെ കാട്ടിത്തരാം, അപ്പോൾ തന്നെ കാട്ടിത്തരാം. അപ്പം ഞാൻ എന്താണ് ഒരു കാര്യം കാട്ടിത്തരാണെന്ന് പറഞ്ഞതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഞങ്ങളിങ്ങനെ ഡയമണ്ട് ആർമർ ഉണ്ടാക്കാൻ വേണ്ടി ഡയമണ്ടിന് വേണ്ടി -59 ഇങ്ങനെ മൈൻഡ് ചെയ്ത് പോവേനി. ഞങ്ങൾക്ക് എന്താണെന്നറിയില്ല, നല്ല ലക്കുണ്ട് കേട്ടോ ഈ വേൾഡിൽ. അതുകൊണ്ട് തന്നെ ഞങ്ങളുടെ വില്ലേജിൻ്റെ തൊട്ട് താഴെ തന്നെ ഗൈസ് ഏകദേശം ഇപ്പോൾ ഒരു വില്ലേജ് കിടക്കുക ഒരു 64 ലെവലിലാണ്. 64 ലെവലിൽ നിന്ന് കുറച്ചും ഇങ്ങോട്ട് ഇറങ്ങി പോകുന്നതിന് ഒരു 33 ലെവലിലെത്തിയപ്പോൾ ഞങ്ങൾക്ക് അവിടെ സ്ട്രോങ് ഹോൾഡ് ലഭിച്ചേക്കാണ്. അപ്പോൾ ഈ സ്ട്രോങ് ഹോൾഡ് ഞങ്ങൾ ഫുള്ള് ഗ്രീഫ് ചെയ്തിട്ടില്ല, കുറച്ചൊക്കെ ഒന്ന് ഗ്രീഫ് ചെയ്തു. ഗ്രീഫ് ചെയ്യാറിഞ്ഞാൽ നമ്മൾ സാധനങ്ങളൊക്കെ എടുത്തു. അപ്പോൾ എത്തൊക്കെ എടുത്തതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ കുറേ ബുക്ക് ഷെൽഫ്, എനിക്കറിയാം ബുക്ക് ഷെൽഫ് ഉണ്ടാവും, അപ്പോൾ അതിൽ നിന്ന് കുറേ ബുക്ക് ഷെൽഫ് ഞങ്ങൾ പൊട്ടിച്ച് സെറ്റാക്കിയിട്ടുണ്ട്. പിന്നെ അവിടെ സ്ട്രോങ് ഹോൾഡിൻ്റെ പോർട്ടൽ ഞങ്ങൾ കണ്ടുപിടിച്ചിട്ടുണ്ട്. അതിൽ കുറച്ചേരൊക്കെ പിടിച്ചത് കണ്ടുപിടിച്ചാൽ പിന്നെ ഞങ്ങൾ മണ്ടാൻ പറ്റില്ല കൈസ്. അപ്പോൾ ഡയമണ്ട് ആർമർക്ക് ആയതാണ്, വെക്ക് കഴിഞ്ഞാൽ സീനാണ്. അതുകൊണ്ട് തന്നെ ഞങ്ങൾക്കിവിടെ പോർട്ടലൊക്കെ ഉണ്ടാക്കാനുള്ളതായിട്ടുണ്ട്. പിന്നെ നമുക്ക് ഇനി സ്ട്രോങ് ഹോൾഡ് തപ്പിയെടുക്കേണ്ട ആവശ്യം വരില്ല. നമുക്കിനി ഇവിടെ നമ്മുടെ ഒഫൻഡർ ഉണ്ടാക്കിയിട്ട് നമുക്കിവിടെ വെച്ചാൽ മതി. ഒന്നിതിൽ ഉണ്ടാകും. അപ്പോൾ നമുക്ക് ഏകദേശം ഇനി 11 ഒഫൻഡർ ഉണ്ടാക്കിയാൽ മതി. അപ്പോൾ അതിൻ്റെ പണികൾക്കായിട്ടാണ് ഞങ്ങൾ ഫോർട്രസ് കണ്ടുപിടിക്കണം എന്ന് പറഞ്ഞിട്ടുള്ളത്. ഫോർട്രസ്സിന് നമ്മൾ ബ്ലേസിനെ കൊന്നാലാണല്ലോ നമുക്ക് ഇത് കിട്ടുക, ബ്ലേസ് ബോർഡർ കിട്ടുക. അതുകൊണ്ടല്ലേ നമ്മൾ ഒഫൻഡർ ഉണ്ടാക്കുക. അപ്പോൾ അതിൻ്റെ ആവശ്യത്തിന് വേണ്ടിയിട്ടാണ് നമ്മളിന്ന് ഫോർട്രസ് കണ്ടുപിടിക്കാമെന്ന് വെച്ചത്. അപ്പോൾ എന്തായാലും നമുക്ക് ആ പണികളിലോട്ട് പോകണം. പിന്നെ നമുക്ക് ഷീപ്പ് ഓട്ടോമാറ്റിക് ഫാം ഉണ്ടാക്കണം. അത് നമ്മൾ മിക്കവാറും ബേസിൻ്റെ അടുത്തായിരിക്കും ഉണ്ടാക്കുക. അപ്പോൾ എന്തായാലും ഫസ്റ്റ് നമുക്ക് ഷീപ്പ് ഫാം ഉണ്ടാക്കാം. അത് കഴിഞ്ഞിട്ട് നമുക്ക് ഫോർട്രസ് തപ്പാൻ പോവാം. അപ്പോൾ എന്തായാലും അതിൻ്റെ പണികളിലോട്ട് പോവാം. ഓക്കെ ഗൈസ്, അപ്പോൾ നമുക്ക് വീണ്ടും ഒരു ലക്ക് കിട്ടിയേക്കാണ്. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞങ്ങൾ ഷീപ്പ് ഫാം ഉണ്ടാക്കാനാണല്ലോ ആദ്യം പറഞ്ഞത്. അപ്പോൾ ഷീപ്പ് ഫാം ഉണ്ടാക്കാനുള്ള ഐറ്റംസ് കണ്ടുപിടിച്ചാൽ വേണ്ടി ഞങ്ങൾ അയണിന് വേണ്ടിയിട്ട് ഒരു കേവും തപ്പി നടക്കുകയാണ്. അതിൻ്റെ ഇടയ്ക്ക് ഒരു ചെറിയ കുഞ്ഞ് കേവ് ഉണ്ട്. അപ്പോൾ ഇതിൽ കൂടെ കയറി വയ്ക്കിയപ്പോൾ ഇതാ ഗൈസ് ഒരു സ്പോണർ കിട്ടിയേക്കാണ്. അപ്പോൾ നമുക്ക് ഇനി XP ഫാം ഇതുകൊണ്ട് ഉണ്ടാക്കാൻ പറ്റും. അപ്പോൾ ഇനിയും നമുക്ക് ഇതേപോലത്തെ എന്തെങ്കിലുമൊക്കെ ആയിട്ട് ലക്കിയസ്റ്റുള്ള സംഭവങ്ങൾ കിട്ടുകയാണെങ്കിൽ കാട്ടിത്തരാം, അല്ലെങ്കിൽ എന്തെങ്കിലും കിട്ടുമ്പോഴൊക്കെ കാട്ടിത്തരാം കേട്ടോ. ഓക്കെ ഗൈസ്, അപ്പോൾ നമ്മൾ നമ്മുടെ അയണൊക്കെ എടുത്ത് വന്നേക്കാണ്. അപ്പോൾ നമ്മൾ ഇനി അയൺ പൊട്ടിച്ച് നോക്കട്ടെ, എത്ര അയൺ കിട്ടുമെന്ന് അറിയാമല്ലോ. എന്തായാലും ഫോർച്യൂൺ കൊണ്ടാണ് പൊട്ടിക്കുന്നത്. ഇപ്പോൾ സിൽക്ക് ടച്ച് കൊണ്ടാണ് നമ്മൾ ഈ അയൺ എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതെന്തായാലും ഫോർച്യൂൺ കൊണ്ട് പൊട്ടിച്ച് നോക്കട്ടെ കേട്ടോ. ഫോർച്യൂൺ 3 ആണ്, എത്ര ലക്ക് ഉണ്ടാവും അറിയത്തില്ല, നോക്കട്ടെ. വെയിറ്റ് ആൻഡ് സീ ഗൈസ്. എനിക്ക് തോന്നുന്നു ഈ ലാഗ് അടിക്കണതേ, ഈ ഒരുപാട് സാധനങ്ങൾ നിലത്ത് വീഴുമ്പോൾ തോന്നുന്നുണ്ട് ഈ ലാഗ് അടിക്കണത്. പിന്നെ ടിക്ക് സ്പീഡിൻ്റെ എന്തോ പ്രശ്നമുള്ള മാതിരി ഉണ്ടാവുന്നുണ്ട്. നിങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യുക. എന്തെങ്കിലും ഒഴിവാക്കാൻ എന്തെങ്കിലും മാർഗം ഉണ്ടെങ്കിൽ അതും കമൻറ്റ് ചെയ്യുക. എന്തായാലും ഒരു സ്റ്റാക്ക് കഴിഞ്ഞ് കഴിച്ചു. അപ്പോൾ ഒരു സ്റ്റാക്ക് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇനിയും കുറച്ചൊക്കെ വരുന്നുണ്ട്. ഇനി ഒരു 2 സ്റ്റാക്ക് കിട്ടിയൊക്കെയാണെങ്കിൽ അത്രയും നല്ലതാണ് കേട്ടോ. എന്തായാലും കണ്ടിന്യൂ ദ മൈനിങ് ആയിട്ട്. പിന്നെ നമ്മൾ കുറേ കേവിൽ പോയിട്ടോ മൈൻ ചെയ്യാൻ, കുറേ പോയി അവസാനം നമുക്കൊരു ഇതൊക്കെ കിട്ടി. കാണിച്ചു തന്നല്ലോ. അതാ ഗൈസ്, ഞങ്ങൾ ഏകദേശം ഇവിടെ ഇട്ടത് ഒരു സ്റ്റാക്കിൻ്റെ താഴേനി അല്ലേ. അപ്പോൾ ഇപ്പോൾ നമുക്ക് കിട്ടിയത് ഒരു സ്റ്റാക്കിൻ്റെ മുകൾക്കാണ്, 1.25. അപ്പോൾ നിങ്ങൾ വേൾഡിൽ ഇതാക്കുമ്പോൾ നിങ്ങൾ എന്തായാലും ഫോർച്യൂൺ പിക്കാക്സ് ഉണ്ടാക്കിയിട്ട് പൊട്ടിക്കാൻ നോക്കട്ടെ മാക്സിമം, അതായിരിക്കും ഏറ്റവും നല്ലത്. എന്തായാലും ഞങ്ങൾ ഇനി അടുത്ത സാധനങ്ങളൊക്കെ ഗ്യാദർ ചെയ്തിട്ട് കാണിക്കാം. ഓക്കെ ഗൈസ്, ഇപ്പോൾ നമ്മൾ ആദ്യമേ ചെയ്യാൻ പോകുന്നത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഫോർട്രസ് കണ്ടുപിടിക്കലാണ്. അപ്പോൾ എന്തായാലും അതിൻ്റെ പണികൾക്ക് പോകാം. അപ്പോൾ എന്തായാലും നമ്മൾ നെതർക്ക് പോകട്ടെ കേട്ടോ. അപ്പോൾ നമ്മൾ നെതർക്ക് എത്തിയൊക്കെയാണ്. അപ്പോൾ നമ്മളിനി ഇവിടെ നിന്ന് ഇങ്ങനെ തപ്പി ഇറങ്ങണം കേട്ടോ.
കുറേ തപ്പണ്ടി വരും. ഇവിടെ അടുത്തൊന്നും കാണലുണ്ടാവില്ല. മൊത്തം മൂത്തിക്ക് നോക്കണ എത്തിയ ആളുണ്ടോ? കൊല്ലും ഞാൻ. അങ്ങനെ പേടിയാണോ? ഓനെ കാട്ടുണ്ട്. ഓനെ കൊന്ന് എന്തായാലും നമുക്ക് ഇവിടെ നിന്ന് പോകാനുള്ള പരിപാടികൾക്ക് കിടക്കാം. ആദ്യം നിന്ന് ഇറങ്ങട്ടെ. അല്ലേ വേണ്ട, നമ്മൾ പോവാം. ഓക്കെ, നല്ല ഹാങ്ങുണ്ട് കേട്ടോ. മൾട്ടിപ്പിൾ ആഴ്ച ഹാങ് ഒഴിവാക്കാൻ എന്തെങ്കിലും ഉണ്ടെങ്കിൽ പറയണേ. എനിക്കറിയാണെങ്കിൽ ഞാൻ നിങ്ങൾക്കും പറഞ്ഞുതരും. വെയിറ്റ് ചെയ്യാം. അങ്ങനെ ഞങ്ങൾ നമ്മുടെ ഫോർട്രസ് കണ്ടുപിടിക്കാനായി ഞങ്ങൾ കുറേ അലിഞ്ഞ് തിരിഞ്ഞ് അവസാനം എൻ്റെ ബ്രദർ ഒരു ഫോർട്രസ് കണ്ടുപിടിച്ചു. അപ്പോൾ കണ്ടുപിടിച്ച അപ്പോൾ തന്നെ ഓനെ അവിടുന്ന് വിദർ സ്കെൽട്ടൺ കാര്യങ്ങളൊക്കെ കൊന്നു. അതുകൊണ്ട് ഓൻ നേരെ വീട്ടിലേക്ക് എത്തി. പിന്നെ ഓനൊക്കെ പോന്നു. അപ്പോൾ ഓന് കോഡിയൻസ് എടുത്ത് വെച്ചിനി. അതുകൊണ്ട് പിന്നെ ഞങ്ങൾ അങ്ങോട്ട് പോകാനുള്ള പ്ലാനിങ്ങിലാണ്. ഒരട്ടം ചത്തു. പിന്നെ ഞങ്ങൾ നെതറിൽ വന്ന് പിന്നെ ഞങ്ങൾ കുറേ തപ്പി നടന്നു. പിന്നെ കുറച്ച് ബ്ലോക്കിൻ്റെ ആവശ്യമുണ്ടായി. കാരണം നമുക്ക് ലാവൻ്റെ കൂടെയൊക്കെ നമുക്ക് ബ്രിക്ക് ചെയ്ത് പോകണം. അപ്പോൾ നമുക്ക് കുറേ ബ്ലോക്കിൻ്റെ കാര്യങ്ങളൊക്കെ ആവശ്യമായിരുന്നു. അപ്പോൾ നമ്മളുടെ ട്രീയും കാര്യങ്ങളൊക്കെ മുറിച്ച് ഞങ്ങൾ പോകാമെന്നുള്ള പ്ലാനിങ്ങിലേനി. പിന്നെ ഞങ്ങളിങ്ങനെ പോയി കുറേ നേരം ഇങ്ങനെ കുഴിച്ച് എന്ന് പറഞ്ഞാൽ നമ്മൾ ഇങ്ങനെ കണ്ടില്ലേ, നമ്മൾ ബ്രിക്ക് ചെയ്ത് നമ്മൾ ബ്രിഡ്ജ് ഉണ്ടാക്കി അങ്ങനെ പോയി കുറേ പോയി. പിന്നെ ഞങ്ങൾക്ക് വൈകുന്നൊരു ഭാഷയും കിട്ടി. അത് ഞാൻ സ്ക്രീൻഷോട്ട് എടുത്ത് വെച്ചു. അപ്പോൾ നമുക്ക് അങ്ങനെ അവരുടെ ചത്തു. ഞാനും എൻ്റെ ബ്രദറൊക്കെ ചത്തു. അപ്പോൾ ഞങ്ങൾ പുതിയ വയ്യാണ്ട് പിടിച്ചേക്കാണ്. നമുക്കിവിടെ മുകളിൽ കൂടെ കുഴിച്ച് പോയച്ചു. അപ്പോൾ എന്തായാലും ഞങ്ങൾ കുറേയൊക്കെ പോട്ടെ, എന്നിട്ട് അവിടെയൊക്കെ എത്തിയിട്ട് കാണിക്കാം. ഓക്കെ ഗായ്സ്, അപ്പോൾ നമ്മൾ നമ്മുടെ ഫോർട്രസ് കണ്ടുപിടിച്ചേക്കാണ്. ഇതാ കണ്ടില്ലേ ഫോർട്രസിൻ്റെ കാല്. പിന്നെ ഇതിൽ കൂടെ ഒക്കെ ഒന്ന് കയറി നമ്മൾ മുകളിലേക്ക് എത്തട്ടെ. എന്നിട്ടൊക്കെ ഒരു സ്പോണറൊക്കെ നോക്കണം. എന്തായാലും മുകളിലേക്ക് എത്തട്ടെ. കണ്ടില്ലേ, ഇത്രയും നമ്മൾ ലാവിൻ്റെ ഇടയിൽ കൂടെ ഇങ്ങനെ നമ്മൾ ബ്രിക്ക് ചെയ്ത് വന്നതാണ്. പിന്നെ കരുതുന്നത് നെതറൊക്കെ കഴിഞ്ഞു തോന്നുന്നുണ്ടോ, സ്റ്റോൺ വെക്കുന്നതാ. നമുക്കിനി ഇതിൽ കൂടെ സ്റ്റെപ്പ് പോലെ ഉണ്ടാക്കിയാണ് മുകൾക്ക് പോവാം. അതായിരിക്കും ബെറ്റർ. ഞാൻ മാറിക്കടാ. അപ്പോൾ എന്തായാലും കരുതുന്നത് അക്കോർഡിംഗ് ടു ദ മൈൻക്രാഫ്റ്റ് തിയറം നമ്മൾ ഇങ്ങനെ കയറി പോകണം. ഇവിടെ നിന്ന് സ്റ്റെപ്പ് ഉണ്ടാക്കുന്ന മാതിരി അങ്ങനെ കറങ്ങി സ്റ്റെപ്പ് ഉണ്ടാക്കി പോകണ മാതിരി കയറി പോവാം. അപ്പോൾ എന്തായാലും മുകളിലേക്ക് എത്തിയിട്ട് കാണിക്കാം. അങ്ങനെ കുറേ നേരം കുഴിച്ച് ഞങ്ങൾ മുകളിലേക്ക് എത്തി. ഫസ്റ്റ് തന്നെ ബ്ലേസ് നമ്മളെ കൊന്നു. പിന്നെ നമ്മൾ നെതറിലൊക്കെ പോയി നമ്മുടെ ഇതുണ്ടല്ലോ, നമ്മുടെ ഫോർട്രസ് അങ്ങോട്ട് കാര്യങ്ങളൊക്കെ നമുക്ക് നടന്ന് കുറേ ദൂരമുണ്ട്. ഇവിടെ നിന്ന് അത്യാവശ്യം നല്ല ദൂരം ഉണ്ടായി. അപ്പോൾ കുറേ കഷ്ടപ്പെട്ടു. എന്നിട്ടും ഞങ്ങൾ നടന്ന് അങ്ങോട്ട് പോയി. പിന്നെ ഇതിൽ കൂടെയൊക്കെയാണ് പോവുക. പിന്നെ ഇവിടെ നിന്നിട്ട് പാലാണ്. ഈ പാലത്തിൽ കൂടെ അങ്ങനെ പോകണം. പിന്നെ നേരത്തെ വിചാരിച്ച വഴി അത് നടക്കില്ല. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അത് മുകളിൽ കൂടെ അങ്ങനെ പോകണം. ഞാൻ അപ്പോൾ നോക്കിയില്ല. പിന്നെ ഞങ്ങൾ ഇങ്ങോട്ട് വന്ന് വീണ്ടും നമ്മുടെ ബ്ലേസിനെ കൊല്ലാനുള്ള പണിയിലേനി. കുറേ വട്ടം ചത്തുക്കിന് കേട്ടോ. കുറേ വട്ടം, എത്ര ഒരു 10-20 വട്ടം 10-20 വട്ടം ഞങ്ങൾ ചത്തുണ്ടാവും. അത്രയും നേരം ചത്തിട്ടാണ് ഞങ്ങൾ നമുക്കുള്ള എൻട്രപ്പുകൾ കളക്ട് ചെയ്യണത്. കാരണം ഞങ്ങൾ ആർമർ കാര്യങ്ങൾ കിട്ടിയില്ല. വിദർ സ്കെൽട്ടൺ വന്നാണ്ട് ലാവ കളയണ്ടല്ലോ വിചാരിച്ചിട്ടാണ്. ഓക്കെ ഗൈസ്, അപ്പോൾ നമ്മൾ നമ്മുടെ ബ്ലേസിനെ കൊല്ലാത്തിയൊക്കെയാണ്. ബ്ലേസിൽ എന്തത്? ഓക്കെ ഗൈസ്, നമുക്ക് ഫസ്റ്റ് ബ്ലേസ് റോഡ് കിട്ടിയിട്ടുണ്ട്. ഇനി ഞാൻ മുങ്ങട്ടെ. എന്നിട്ട് നമുക്ക് നമ്മുടെ ഹാർട്ടൊക്കെ ഒന്ന് കൂട്ടിയിട്ട് വരാം. കിശാവില്ലേ ഒരു ബ്ലേസ് റോഡ് കിട്ടിക്കണേ. ബ്ലേസ് റോഡ് പൊടിയിൽ എടുത്തേക്കണല്ലോ. നമ്മൾ കുടുങ്ങിയത് തന്നെയാണ്. നോക്കട്ടെ. നമ്മളടുത്താണെങ്കിൽ സ്പേസ് കാര്യങ്ങൾ ഉണ്ട്. നമ്മളേലും സ്പേസ് ഉണ്ട്. പക്ഷെ നമ്മളടുത്ത് ചെസ്റ്റ് ഇല്ല, വുഡും ഇല്ല. എന്ത് ചെയ്യും? ഇടൂനോ എന്ത് ചെയ്യും? അപ്പോൾ എൻ്റെ ബ്രദർ വരുമ്പോൾ ഒരു ചെസ്റ്റ് എടുത്ത് കൊണ്ടുവരാനോടെ പറയാം കേട്ടോ. വരുമ്പോൾ ചെസ്റ്റ് എടുത്ത് കൊണ്ടുവന്നോളൂ. ഓക്കെ ഗൈസ്, ഇപ്പോൾ ഞാൻ എൻ്റെ അവിടെ ചെസ്റ്റ് വെച്ചു. ചെസ്റ്റിക്ക് ഞാൻ നമ്മുടെ ബ്ലേസ് റോഡ് വെച്ചു. ഇനിയും പോയി കൊല്ലട്ടെ. ഓക്കെ ഗൈസ്, അപ്പോൾ ഞങ്ങൾ കുറേ എണ്ണത്തിന് കൊല്ലാൻ വേണ്ടി ഞങ്ങൾ മുകൾക്കൊക്കെ പോയി. പിന്നെ അവിടെ ചെന്നിട്ട് നമ്മൾ കുറേ ബ്ലേസ് റോഡിനെ കൊല്ലേണ്ടി വന്നു. എല്ലാത്തിലും നമുക്ക് ബ്ലേസ് റോഡ് കിട്ടത്തില്ല. നമ്മൾ ബ്ലേസിനെ കുറേ എണ്ണത്തിനെ കൊന്നാലേ നമുക്ക് ഒന്നൊക്കെ കിട്ടത്തുള്ളൂ. 3 എണ്ണത്തിനെ കൊല്ലുമ്പോൾ ഒന്നൊക്കെ കിട്ടിയത്. പിന്നെ ഞങ്ങൾ കുറേ വട്ടം ചത്തു. പിന്നെ വേറെ കാര്യം ചെയ്തിട്ടുണ്ടായി. എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ നാട്ടിൽ ഒരു പോർട്ടൽ, നാട്ടിലും ഇവിടെ ആയിട്ടൊരു പോർട്ടൽ കണക്റ്റാക്കി സെറ്റാക്കി. എന്നിട്ട് നമ്മളതായിട്ട് ചാവാണെങ്കിൽ പെട്ടെന്ന് തന്നെ ഇങ്ങോട്ട് എത്താമല്ലോ. ഇവിടെ അടിയിൽ നമ്മുടെ ഫോർട്രസിൻ്റെ കാൽഭാഗത്ത് നമ്മൾ പോർട്ടൽ വെച്ചു. നമുക്ക് ഉണ്ടായിട്ട് പെട്ടെന്ന് കണ്ട് വരാൻ കഴിയും. കണ്ടില്ലേ? അപ്പോൾ നമുക്ക് പെട്ടെന്ന് വരാൻ കഴിയും.
അങ്ങനെ ഒരു രീതിക്ക് സെറ്റാക്കി. നമ്മൾ കുറേ ചാവുണ്ട്, അപ്പോൾ അങ്ങനെ സെറ്റാക്കിയാണ്. പിന്നെ നമ്മുടെ വീട്ടിൽ നിന്ന് ഇങ്ങോട്ട് കുറേ ദൂരമുണ്ട്, അപ്പോൾ നമ്മുടെ ഒരു ഈസിക്ക് വേണ്ടിയിട്ട് നമ്മൾ അങ്ങനെയൊക്കെ ചെയ്ത് സെറ്റാക്കി. പിന്നെ നമുക്ക് ബ്ലേസിനെ കുറേ നേരം ഇരുന്ന് കൊല്ലേണ്ടി വന്നു. പിന്നെ എന്നല്ല കുറേ വട്ടം കൊന്നിട്ട് എനിക്ക് ആകപ്പാടെ കിട്ടിയ 2 ബ്ലേസ് റോഡാണ്. കിട്ടിയ ബ്ലേസ് റോഡ് കൊണ്ട് ബേസ് പോവും, ബേസിൽ ആ ബ്ലേസ് റോഡ് കൊണ്ടുപോയി വെക്കും, പിന്നെയും നെതറിൽ വരും, പിന്നെയും കൊല്ലും. അങ്ങനെ ഒരു രീതിക്കേനി. ഫൈനലി ഞങ്ങൾ 10 ബ്ലേസ് റോഡ് കളക്ട് ചെയ്ത് ഞങ്ങളുടെ ബേസിക്ക് പോയി, അവൻ്റെ കയ്യിലാണ്. ഓക്കെ ഗൈസ്, അപ്പം നമ്മൾ നമ്മുടെ ബേസിക്ക് അതിശക്തമായി തിരിച്ചെത്തിയൊക്കെയാണ്. എന്താ ഭാഗ്യമാണ് കേട്ടോ, നമ്മൾ ലാവിൻ്റെ ഇടയിൽ കൂടെ ഒക്കെ പോകുന്നത്. ആ 10 ബ്ലേസ് റോഡ് ബേസിക്ക് വെച്ചൊക്കെയാണ്. പിന്നെ അടുത്ത എപ്പിസോഡിൽ ഒന്ന് അറിയുക, ഞാൻ പേപ്പി കിങ്ങാണ്, അതറിയോ? പാവട്ടോ, അവൻ അവിടെ അല്ലേ സ്പൂണാവുക, മറ്റൊരുത്തര സ്പോണായത്. ഓക്കെ, ഇപ്പം രാത്രിയാണ്, എന്തായാലും കിടന്നുറങ്ങാം. പിന്നെ നമ്മൾ ബ്ലേസ് റോഡ് കളക്ട് ചെയ്തു. നമുക്ക് ഷിപ്പ് ഫാം ഉണ്ടാക്കണം. ഷിപ്പ് ഫാം കൂടി ഉണ്ടാക്കണം എന്നെങ്കിൽ തീരുമാനിച്ചിട്ട് എന്നിട്ട് ഷിപ്പ് ഫാമും കൂടി ഉണ്ടാക്കാം ഗൈസ്. അപ്പോൾ നമുക്ക് നമ്മുടെ ഏറ്റവും ലക്കിയസ്റ്റ് മൊമെൻറ്റ് ഇൻ അവർ വേൾഡ്, അവർ മൾട്ടിപ്ലെയർ വേൾഡ് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇതാ ഗൈസ്, സ്കെൽട്ടൺ ഹോഴ്സ്. പിന്നെ കൊന്നു, ഞാൻ റീസ്പോൺസ് അറ്റാക്കിന്. ചെല്ലാറ്റക്കിയ ഞാൻ ബാക്ക് കൂടെ പോയി അറ്റാക്ക്. സ്കെൽട്ടൺസിന് വേറെ എന്തെങ്കിലും പ്രത്യേകത ഉണ്ടോ? ഒരു ഡൗട്ട് എനിക്ക് വേറെ എന്തെങ്കിലും പ്രത്യേകത ഉണ്ടോ? ഓക്കെ ഗൈസ്, അപ്പോൾ ഒരു സ്കെൽട്ടൺ നമ്മൾ കൊന്നിട്ടുണ്ട്. അപ്പോൾ ഇനി നിറച്ച് സ്കെൽട്ടൺസ് ഉണ്ട്. സ്കെൽട്ടനെ ഞാൻ കൊല്ലാൻ നോക്കണേ, പക്ഷേ കുതിരക്കാണ് അടി കൊടുക്കണേ. ഓക്കെ, എൻ്റെ ബ്രദർ പെട്ടെന്ന് എന്തൊരു സൗണ്ട് കിട്ടി, ഇട്ടിട്ട് ഇത് കണ്ട് ആകെ പേടിച്ച് എന്നോട് പറഞ്ഞ്. അപ്പോഴാണ് ഞാൻ പോയി നോക്കി, ഇവനെ കണ്ടു, അവനെ കൊല്ലാച്ചു. ഓക്കെ ഗൈസ്, ഇപ്പം നമുക്കൊരു ഹോഴ്സിനെ നമുക്ക് കിട്ടുമോ നോക്കണം. ഓക്കെ ഗൈസ്, അപ്പോൾ ഞാൻ കുതിരമ്മ കയറി നോക്കട്ടെ. ഓക്കെ ഗൈസ്, അപ്പോൾ ഇതിന് സൈഡിലിൻ്റെ ആവശ്യമില്ല, അപ്പോൾ നമുക്ക് സൈഡിലില്ലാതെ തന്നെ നമുക്ക് ഇതിന് ഓട്ടിക്കാൻ കഴിയുന്നതാണ്. ഓക്കെ ഗൈസ്, അപ്പോൾ നമുക്കൊരു കുതിര അയക്കുകയാണ് ഗൈസ്. ഇതിന് സാഡിലിൻ്റെ ആവശ്യമില്ല കേട്ടോ ഗൈസ്. ഓക്കെ, നീ എല്ലാത്തിനും കൊന്നാ? ഇതിന് കൊന്നിട്ടുണ്ട്. ഇനി ഞങ്ങൾ നമ്മുടെ ബേസിക്ക് നമ്മുടെ കുതിരപ്പുറത്ത് കയറി പോവുകയാണ്. ഏതാ എല്ലാ ദിവസം ഓൺലി നമ്പക്കണേ, ഓന് കുറച്ച് വിക്രസ് കൂടുതലാണ്, ഓനൊന്ന് കൊന്നാലോ. ബാബാ പോരി നമുക്ക് ബേസ് പോവാ. ബേസൂടെ കൊറിയൻസ് നോക്കട്ടെ. ബെറാഡയിലൊക്കെ തന്നെ ആയിരിക്കും ബേസ്, ഉറപ്പാണ്. എൻ്റെ ഒരു ഓർമ്മ വെച്ച് അക്കോർഡിംഗ് ടു ദ ഓർമ്മ വേണോ എന്തായാലും ബേസ് എത്തിയിട്ട് കാണിക്കാം. ഓക്കെ ഗൈസ്, അപ്പോൾ നമ്മൾ നമ്മുടെ ബേസ് എത്തിയൊക്കെയാണ്. ബേസിക്ക് നമ്മൾ വള്ളത്തിലൂടെ നമ്മൾ കുതിരനെയും കൊണ്ടാണ് പോണത്. ഓക്കെ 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 നമ്മൾ ബേസ് എത്തിയിട്ടുണ്ട്. അവിടെ ഒരു കുണ്ടാണ്, അപ്പോൾ അങ്ങോട്ട് ഇത് കഴിയാൻ തോന്നുന്നില്ല. എന്തായാലും ഇപ്പോൾ ഇവിടെ നിന്ന് ഇറങ്ങിയിട്ട് ഇവിടെ നിന്ന് നോക്കട്ടെ, അടിക്ക് നോക്കട്ടെ. ഓക്കെ ഗൈസ്, അപ്പോൾ നമ്മൾ നമ്മുടെ ബേസിക്ക് എത്തിയൊക്കെയാണ്. നമ്മൾ ആടുകളുടെ കൂട്ടത്തിൽ ഇതാ പുതിയൊരു എല്ലാടി. ഓക്കെ ഗൈസ്, ഇത് നമുക്കൊരു നല്ല വണ്ടി തന്നെയാണ്. ഇത് കാട്ടി തരാം കേട്ടോ. നമുക്ക് ഇതിൽ കൂടെ ഇങ്ങനെ പോയിട്ട് ഇങ്ങോട്ടൊക്കെ പോവാം, വള്ളത്തിൽ കൂടെ ഒക്കെ കറങ്ങാം. ഏതാ എല്ലാ ഭാഗത്തു കൂടിയും പോകും, അതുകൊണ്ട് വലിയ സുഖമാണ്. ഇവനെന്താ ഫുഡ് അടിക്കുന്നത് എനിക്കറിയില്ല, നിങ്ങൾക്കറിയാമെങ്കിൽ കമൻറ്റ് ചെയ്യുക ഗൈസ്. അപ്പോൾ ലക്കിയസ്റ്റ് മൊമെൻ്റ് ഇൻ അവർ മൈൻക്രാഫ്റ്റ് വേൾഡാണ് സംഭവിച്ചിരിക്കുന്നത്. ഓക്കെ, ഞാൻ കുറേ ചുറ്റി കയറട്ടെ. ഏതാ അപ്പോൾ നമ്മുടെ ഈ കുതിരയ്ക്ക് ഒരു പേരിടുന്നുണ്ട്. എന്താ പേര് നിങ്ങൾ കമൻറ്റ് ചെയ്യുക. നമുക്ക് നമ്മുടെ വില്ലേജേഴ്സിൻ്റെ അടുത്ത് നിന്ന് നെയിം ടാഗൊക്കെ മേടിച്ചിട്ട് നമുക്ക് പേരിടാം. നിങ്ങൾക്ക് എന്തെങ്കിലും പേര് മനസ്സിലുണ്ടെങ്കിൽ നിങ്ങൾ പറയാം. ഓക്കെ, അപ്പോൾ നിങ്ങൾ കമൻറ്റ് ചെയ്യാം കേട്ടോ ഗൈസ്. നിങ്ങൾ എൻ്റെ ബ്രദറിൻ്റെ കുതിരയ്ക്ക് എന്താ പേരുണ്ട് അത് നിങ്ങൾ കമൻറ്റ് ചെയ്യുക. ഞങ്ങൾ കുതിരയ്ക്ക് വേണ്ടി ഇച്ചിരി കൊച്ചു വീട് സെറ്റാക്കുകയാണ്. ഇന്നത്തെ അക്കൗണ്ട് ഉള്ള ബ്ലോക്ക് വെച്ചിട്ടാക്കുകയാണ്. ഓക്കെ, നിങ്ങൾക്ക് പേരെന്തായാലും നിങ്ങൾ കമൻറ്റ് ചെയ്യാം കേട്ടോ ഗൈസ്. എൻ്റെ ആത്മാവിന് പേര് വേണ്ട, കാരണം എൻ്റെ ആത്മാവ് കാണാതായി.
ഞാനൊരു ട്രിപ്പിന് പോയതേനി. ഞാൻ ട്രിപ്പിന് പോയാണ്ട് രാത്രി ആയപ്പോൾ മോബ്സിൻ്റെ അറ്റാക്ക് കാരണം ഞാൻ ചത്തു. ഞാൻ ഇവിടെ നിന്നാണ് ചത്തത്, കണ്ടില്ല അമ്പിൻ്റെ അടയാളം. ഞാനിപ്പോൾ ഇങ്ങോട്ട് വന്നതിൻ്റെ സാധനങ്ങളൊക്കെ എടുത്ത് നോക്കിയപ്പോൾ എൻ്റെ ആത്മാവിനെ കാണാനില്ല. എനിക്ക് തോന്നുന്നു ആ സ്കെൽട്ടൻ്റെ ആത്മാവിനെ കട്ടുണ്ടായി തോന്നുന്നുണ്ട്. ഇനി ഓരോട്ടം കിട്ടണം. സാരില്ല, എന്തായാലും പൈസ പോട്ടെ. ഓക്കെ ഗൈസ്, അപ്പം നമ്മുടെ ഇതില്ലേ, എന്താ പറയുക, നമ്മുടെ ഷീപ്പ് ഫാം അത് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള സ്ഥലം തീരുമാനിച്ചേക്കാണ്. അപ്പോൾ ഈ ഭാഗത്തായിട്ടാണ് നമ്മുടെ കൃഷിസ്ഥലം നമ്മുടെ ഷീപ്പ് ഫാം ഉണ്ടാക്കാൻ പോണത്. അപ്പോൾ നമുക്ക് അതിൻ്റെ പണികൾക്ക് പോകാം. ഞാൻ എന്തായാലും ഷീപ്പ് ഫാം ഉണ്ടാക്കിയിട്ട് കാണിക്കാം. ഷീപ്പ് ഫാം കംപ്ലീറ്റ് ചെയ്തേക്കാണ്. വളരെ അത്യാവശ്യം ഒരു 10-20 മിനിറ്റ് കൊണ്ട് തന്നെ ഇതിൻ്റെ പണിയൊക്കെ തീർന്നു. പിന്നെ കയറ്റാൻ ചെയ്തിട്ടത് നമ്മളിതിൽ ഏറ്റവും കഷ്ടപ്പാടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഷീപ്പാളെ കയറ്റുന്നതാണ്. അതും കുറച്ചൊക്കെ കയറ്റിയിട്ട് ആൾക്ക് കയറ്റി. അത് ഞാൻ ടൈം ലാപ്സിൽ എടുത്തില്ല, കാരണം കുറേ നേരം പിടിച്ചു. അതുകൊണ്ട് ഞാൻ എടുത്തില്ല. പിന്നെ ഞാൻ ഉണ്ടല്ലേ 32, 57, 58 കൂടി വരുന്നുണ്ട്. നമുക്ക് അത്രയും ബോൾസ് കിട്ടിയിട്ടുണ്ട്. ഇപ്പോൾ ഞങ്ങൾ AFK പോലെ ഇരുന്നില്ല. ഇവിടെ നിന്ന് അഴിഞ്ഞ് തിരിഞ്ഞ് നടന്ന് ഈ ഫാമൊക്കെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് മൈനിങ്ങിനൊക്കെ വന്നപ്പോഴേക്ക് തന്നെ ഇത്തിരി ആയിട്ടുണ്ട്. മൈനിങ് പറഞ്ഞാൽ ഒരു 5 മിനിറ്റിൻ്റെ മൈനിങ് ചെയ്തിട്ടുള്ളൂ. അപ്പോഴേക്ക് തന്നെ ഇത്രയൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ ഇത് നല്ലൊരു എഫിഷ്യൻറ്റ് ഫാമാണ്. AFK ഇരുന്നാൽ അതിലേറെ കിട്ടും. അപ്പോൾ നിങ്ങൾക്ക് ഇങ്ങനത്തെ ഈ ഫാം ഉണ്ടാക്കണമെന്നുണ്ടെങ്കിൽ ഞാൻ ട്യൂട്ടോറിയൽ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. ഓക്കെ ഗൈസ്, അപ്പോൾ ഞാൻ ഈ വീഡിയോ ഇവിടെ സെൻഡ് ചെയ്യാണ്. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഈ വീഡിയോ ലൈക്ക് ചെയ്യുക, പിന്നെ നിങ്ങളുടെ കൂട്ടുകാരിലേക്കും ബന്ധുക്കളിലേക്കും ഷെയർ ചെയ്യുക, പിന്നെ ചാനൽ സബ്സ്ക്രൈബ് കൂടി ചെയ്യാം. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നവരേക്കും എല്ലാവർക്കും ബൈ.